വെണ്ടയ്ക്ക പച്ചക്കറികളിൽ പ്രധാനിയാണ്. വെണ്ടയ്ക്കയില്ലാത്ത സാമ്പാറിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നാൽ വെണ്ടയ്ക്ക ആരോഗ്യത്തിന് മാത്രമല്ല, കേശസംരക്ഷണത്തിനും മുന്നിൽ തന്നെയാണ്. ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഡ്രീം വേൾഡ് ഓഫ് എസ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. മുടിയുടെ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും തയ്യാറാകില്ല ഇന്ന് പലരും. പല വിധത്തിലും തരത്തിലുമുള്ള എണ്ണകൾ പരീക്ഷിച്ചിട്ടും ഷാമ്പുവും ഹെയർ കണ്ടീഷണറും ഉപയോഗിച്ചിട്ടും മുടി ആരോഗ്യത്തോടെയും തിളക്കത്തോടെയും ഇരിക്കുന്നില്ലേ? എങ്കിൽ ഈ സിമ്പിളായിട്ടുള്ള ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ആരെങ്കിലും പുതുതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായിട്ട് സപ്പോർട്ട് ചെയ്യുക. വീട്ടിൽ സുലഭമായുള്ള വെണ്ടയ്ക്ക കൊണ്ട് മുടിയുടെ പ്രശ്നങ്ങളെല്ലാം പമ്പ കടത്താം. വെണ്ടയ്ക്ക പച്ചക്കറികളിൽ പ്രധാനിയാണ്. വെണ്ടയ്ക്ക ഇല്ലാത്ത സാമ്പാറിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആരോഗ്യ ഗുണങ്ങൾ നിരവധിയാണ് വെണ്ടയ്ക്കയ്ക്ക്. എന്നാൽ വെണ്ടയ്ക്ക ആരോഗ്യത്തിന് മാത്രമല്ല, കേശ സംരക്ഷണത്തിനും മുന്നിൽ തന്നെയാണ്. കേശ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വെണ്ടയ്ക്ക എങ്ങനെ ഉപയോഗിക്കണം എന്ന് നോക്കാം. വെണ്ടയ്ക്ക മുടി കൊഴിച്ചിൽ അകറ്റി കഷണ്ടിയെ ഇല്ലാതാക്കി മുടിക്ക് തിളക്കവും മൃദുത്വവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദവും അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും പോഷകാഹാരക്കുറവുമെല്ലാം നിങ്ങളുടെ മുടിയെ വരണ്ടുണങ്ങിയതാക്കും. ഇത്തരക്കാർക്ക് ഉത്തമമായ പ്രതിവിധിയാണ് വെണ്ടയ്ക്ക. വിറ്റാമിൻ എ, സി, കെ എന്നിവയാലും ആൻറ്റി ഓക്സിഡൻറ്റുകളാലും സമൃദ്ധമായ വെണ്ടയ്ക്കയിൽ നിയാസിൻ, തിയാമിൻ, ഫൈബർ, മഗ്നീഷ്യം, മാംഗനീസ്, സിങ്ക്, കോപ്പർ, പൊട്ടാസ്യം, ഫോളിക് ആസിഡ്, അയൺ തുടങ്ങിയവയും ഉണ്ട്. വെണ്ടയ്ക്കയിൽ നിന്നുണ്ടാക്കുന്ന പ്രകൃതിദത്തമായ ഹെയർ കണ്ടീഷണർ മുടിയുടെ വരൾച്ച ഇല്ലാതാക്കുകയും കൂടുതൽ മൃദുവും തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. മുടിക്ക് സ്വാഭാവിക സൗന്ദര്യവും ആരോഗ്യവും നൽകുന്ന ഒന്നാണ് ഈ വെണ്ടയ്ക്ക എന്നത്. വരണ്ട മുടിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു കണ്ടീഷണറാണ് വെണ്ടയ്ക്ക. എണ്ണമയമുള്ള മുടിയുള്ളവർക്കും ഇത് ഉപയോഗിക്കാം. വരണ്ട മുടിക്ക് കൂടുതൽ തിളക്കവും മിനുസവും നൽകാൻ ഇത് സഹായിക്കും. ഇനി വെണ്ടയ്ക്ക കണ്ടീഷണർ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനായി 10 വെണ്ടയ്ക്ക എടുത്ത് നീളത്തിൽ അരിയുക. ഇനി അവ 1/4 കപ്പ് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കുക. ചെറിയ ചൂടിൽ വേണം വേവിക്കാൻ. പശ രൂപത്തിൽ ആവുന്ന വെണ്ടയ്ക്കയിലേക്ക് നല്ല സുഗന്ധം ലഭിക്കുന്നതിനായി ഒരു തുള്ളി ലാവൻഡറോ കർപ്പൂരാതി എണ്ണയോ ചേർക്കുക. ഇതിലേക്ക് അല്പം തേനോ നാരങ്ങ നീരോ ചേർക്കുന്നതും നല്ലതാണ്. അതില്ലെങ്കിലും കുഴപ്പമില്ല. മിശ്രിതം തണുക്കുന്നതോടെ അരിച്ചെടുക്കുക. വെണ്ടയ്ക്ക കണ്ടീഷണർ റെഡിയായി. ഇതിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ച് ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. വെണ്ടയ്ക്ക കണ്ടീഷണർ ഉപയോഗിക്കുന്നതിനായി ആദ്യം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകുക. മുടിയിൽ അവശേഷിക്കുന്ന വെള്ളവും നന്നായി തുവർത്തിയെടുക്കുക. എന്നിട്ട് മുടിയുടെ വേര് മുതൽ താഴേക്ക് വെണ്ടയ്ക്ക കണ്ടീഷണർ നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് മൃദുവായി മസാജ് ചെയ്ത് 3/4 മണിക്കൂറിന് ശേഷം വൃത്തിയായി കഴുകുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി മുടി തിളക്കമേറിയതും മൃദുവും ആയി മാറുന്നു. താരൻ ശല്യം നേരിടുന്നവർക്കും വെണ്ടയ്ക്ക കണ്ടീഷണർ ഉത്തമമായ പരിഹാരമാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഈസിയായി തയ്യാറാക്കാവുന്ന ഈ ഹെയർ കണ്ടീഷണർ, ഈ വെണ്ടയ്ക്ക ഹെയർ കണ്ടീഷണർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഓൾ എന്ന് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായി വരുന്നത് വരെ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു അഗൈൻ. ടേക്ക് കെയർ.